ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേശ്വരവിശ്വരൂപം പ്രണൗമി തുഞ്ചത്രിഷും ആര്യപാദം പ്രണൗമി തുഞ്ചത്രിഷും ആര്യപാദം ജനനീ നമഃ. ഓം ജനകായ ഓം ഗുരുഭ്യോ നമഃ. ദർശനസ്കന്ധം അഘാസുരവധം. ബാലേ സുഖകുലനാഥേ വരീ കാലം കളയരുതേ മനുഷ്യപത്മേശ്വരവിശ്വരൂപം പ്രണാമി തുഞ്ചത്രിഷും ആര്യപാദം പ്രണാമി തുഞ്ചത്രിഷും ആര്യപാദം. ഓം നീലയുടെ ചിരതങ്ങൾ ചൊല്ലുവാനന്ദനം വേലകൊണ്ടെന്നാഗ്രഹപ്പെട്ടു ചൊല്ലാമല്ലോ. പൂതനാസ ഗോതനാകിയ പകൽ തന്നെ പ്രേതനാഥ വചനായിച്ചു അനന്തരം പ്രീതനായുറങ്ങിയപ്പോൾ ഉണർന്നുഷകാരിയെ ചേതസികളിലും സ്ത്രീതകൃതകത്തോടും മാധവം ചങ്ങാതിമാരോട് അരുൺ ചെയ്തയുടെ സാധുവായ പുസ്തകവേണമോട് അതിനെന്തുമാറാതെ കറികളും ചോറും മുറുകളിൽ ചേർവാനെടുത്തുകൊണ്ടേടുന്ന എല്ലാവരും കാലുകളെയും വിട്ടുപോർപ്പിച്ചവണ്ണം താൻ കോലോടുകൂടലുമായി അഗ്രഹനോടും ചേർന്ന് നീളമായി നിറഞ്ഞരുളയിടാൻ
സാധുക്കളും രുചികളും സ്ത്രീകളും തങ്ങൾക്കുള്ള പാദഗോചാരങ്ങൾ ചേർത്തുടൻ പദവഴി നാല് ദിക്കിൽ നിന്നൊന്നായി ഒരുമിച്ചുകൂടി കാലിൽ വൈകാതെ തുടർന്ന് ഓടിച്ചൊന്ന് എല്ലാവരും നീലക്കാർ വന്നു തന്നോട് ഒന്നിച്ചുകൂടി ആയിരത്തിനുമപ്പുറമുള്ള സംഖ്യകളുണ്ടെന്നോ ആയന്മാരുടെ പശുവൃന്ദങ്ങളൊന്ന് എന്നെല്ലാം കാലികൾ കാർന്നുണ്ട് ഏറെ അനവധി ശീലാദി ഗുണങ്ങൾ ചേർന്നുള്ളവയെല്ലാം കാളിന്റെ തീരെ മനോമോഹനാരാമസ്തരി കാളിമാകര തൃണസംകുല സംലളിതേ ഗോവിന്ദൻ തനിക്കുള്ള ഗോവൃന്ദം മേകുന്നപ്പോൾ ഗോപന്മാർ തങ്ങൾക്കുള്ള ഗോവൃന്ദ വൃന്ദങ്ങൾ ശീവന് കൂടെ കൊണ്ട് ചെന്നു ലഭിച്ചു താമസം വിഴിഞ്ഞു വെച്ചാൽ പിന്നെ ചെന്നു നന്ദനോട് ആനന്ദ ദിവസന്മാർ ഒന്നിച്ചു നിന്നാറുള്ളിൽ ഭീതികൾ ഇനി നമുക്കേതുമില്ല എന്നുള്ള ഒരു ജാതകമത് സ്നേഹവിശ്വാസത്തോടുകൂടെ കൂടസ്ഥലം കോടക്കാർ വന്നന്തനെ കൂടെ കൊണ്ട് അലങ്കരിച്ചിരുന്നാൽ ആ ഗുണബന്ധം സ്വർണ്ണ നിർമ്മിത രമ്യ മണ്ഡല നികരങ്ങൾ അർണോജ നേത്രാദികൾക്കുണ്ട അവയവങ്ങളിൽ മുന്നമങ്ങ് ഓരോ വനമാലകളും അവയുമുണ്ട്. അന്നവരെല്ലാവരും അന്യകാരണം വെക്കൂ നിർമ്മല സുഗന്ധപൂമാലകൾ പലതരം സമ്മോഹം കലർന്നലങ്കരിച്ച അംഗങ്ങളിൽ മസ്തകങ്ങളിൽ മയിൽ പീരികൾ നിരക്കവി കുത്തിവൃത്തത്തിൽ ഒത്തുനിർത്തിയ അഗ്രങ്ങൾ കൂട്ടിക്കെട്ടി അങ്ങതിൽ വീരപുഞ്ചകളുടച്ചു കോർത്തൊട്ടേറെ ചമച്ചുള്ള മാലകൾ കൊണ്ടും കെട്ടി പുഷ്ടബോധേന ചേർത്ത് അങ്ങോട്ടുകൊണ്ടലങ്ങളായിട്ടുകൊണ്ടോ കുറികളും തൊട്ട് അലങ്കരിച്ചുള്ള കുട്ടികൾ ഗോപാലന്മാർ ദുഷ്ടാര തന്നോട് ചേർന്നിട്ട് ഒരുപെട്ടായേ പെട്ടെന്നുതങ്ങൾക്കെല്ലാം ഇഷ്ടമായുമാറുടെ കെട്ടിവെച്ചെടുത്തുള്ള പക്വത കൊണ്ട് അതിൽ ചിലർ കട്ടുടും മറച്ചിടും ഏകത ചിലർ കാണാൻ തടൽപ്പെട്ടു നടന്ന വീഴ്ചുടന്നവർ ദൃഷ്ടികൾ തങ്ങളുടെ പ്രത്യേകം ധരിക്കുമ്പോൾ ഒട്ടും വൈകാതെ ഇഷ്ടനോട് അറിയിച്ചൊരുക്കുമ്പോൾ അത് തിരഞ്ഞെത്തിയ നമ്പുരതയും സൽക്കരിച്ചെടുത്ത് അവർ നമ്മെ കൊണ്ടേ ചെയ്തും പ്രായചിന്തമെന്നാതെന്താണ് ഒരിടത്ത് വസിച്ചു അയൽമാർക്കിലേക്ക് വേറെ മറ്റൊരിടത്ത് ചെയ്തെന്ന വരത്തിലേക്ക് മറച്ചു വെച്ചു നടന്നാനായി വന്നവണ്ണം അന്വേഷിച്ചുടങ്ങുമ്പോൾ വാരാതെ കരങ്ങളിൽ കൊടുത്തും വസിച്ചു നിന്ന് ഓരോരോ വിധം കേതിൽ കേശവനകരുമ്പോൾ ആനന്ദം മുമ്പിൽ ചെന്നുകൂടുന്നതെന്നും കേജിതാരാടുന്നതും കേജിതാരൂഢാനന്ദം കലർന്നോടിയതും തുടങ്ങോടും പാടിയിടും ചിലരോടിയിടും ഒരു നാട്ടിൽ കൂടാതെ നൃത്തമാടിയിടും ചിലർ കൂടവേ തുടർന്നുകൂടെ നാടിയിടും ചിലർ മന്ദം പാടിയിടും അടികളെപ്പോലും ചിലർ കോലപ്പൂമുടൽ ചിലർ ഓതിയിടും ശൃംഗങ്ങളും ബാലന്മാർ ചില ചിന്ന കാകങ്ങളിടമെല്ലാം പേരിക്ക് കെട്ടിമയിലാടിയിടും ചിലർ അതുകാലി കോകില പരിപാടിയിടും ചിലർ അപ്പോൾ പക്ഷികൾ മറക്കുമ്പോൾ പ്രതിച്ഛായ അവർക്ക് ദക്ഷണം പിടിപ്പാനായി തിരിച്ചോട് ചിലർ വൃക്ഷാണ അഗ്രങ്ങളിൽ ഉദ്ഗമിച്ചുടങ്ങുന്ന മക്കളാണ് ധരിത വൃക്ഷങ്ങളെത്തി ചിലർ പെട്ടെന്ന് പിടിപെടുന്നപ്പോഴവയെല്ലാം നെട്ടികൾ പൊട്ടു ചാടുമ്പോഴും വിട്ടിയിടായുമ്പോൾ ഒട്ടേടന്ന് അവയും ഇങ്ങോട്ടേക്ക് പോന്നിടും പുലര് ഒട്ട് അങ്ങ് ചാടും നേരം തങ്ങൾ മേൽപോട്ട് ചെല്ലും പ്രക്ഷാഗ്രഹങ്ങളിൽ കൂടെയും ചെന്ന് ഏറെ തുടർന്നും കഴിച്ചിടും ചില ശബ്ദങ്ങൾ അതുകേട്ട് വ്യക്തങ്ങൾ കൊണ്ട് കേൾക്കാവുന്നത് എന്തെന്ന് വേണ്ടെന്നതൊക്കെ ചില വാർത്ത നിന്നറിഞ്ഞിടും നേരം നിർദ്ദയം വൃക്ഷങ്ങളെ ഏറി ഓർത്തിരുന്നിടും അത്തരങ്ങൾ പ്രവചിച്ചിടും ചിലർ മൽപ്രഭാതത്തെ കണ്ടിട്ടുള്ള പ്രവിപ്പാനന്തി മോശന്മാരെന്ന് ഉരചെയ്തും ചിരിച്ചിടും മറ്റൊരു പോലെ കുറ്റമന്തി നടന്നിടും ആനന്ദത്തോടെ ചിത്തമൊത്തു യുദ്ധം പരിവർത്തന അർത്ഥങ്ങളെ ഉത്തമ ശോഭൻ തന്നോട് തളർന്നു ഓരോരോ വിധം സത്വരം ചെന്നു സൂര്യപുത്രതൻ തീരസ്ഥനെ എത്രയും
അത്യുത്തമ സുപ്രദേശത്തെ സത്വരം ചെന്നു സൂര്യപുത്രതം ചെയ്ത സ്ഥലേ എത്രയും അത്യുത്തമ സുപ്രദേശത്തെ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രംബകേ ഗൗരി നാരായണ നമോസ്തുതേ. ഓം ശ്രീ മഹാദേവി നമഃ. ഓം നമ ശിവായ. ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കർക്കടകങ്ങളെല്ലാം ഛിദ്രങ്ങൾ തോറും പൊക്കാർ അക്കാലം അതു കണ്ടങ്ങ് അഗ്രങ്ങൾ കൂർത്തുള്ള കോൽ കൈക്കൊണ്ട് തുടർന്നു ചെന്നൊക്കെയങ്ങ് അളകളിൽ പൊക്കിടും ജന്തുക്കളെ ദുഃഖിപ്പിച്ചിടും ചില പ്രയോഗങ്ങൾ കണ്ടാൽ അപ്പോഴതകലേശം ശില്പമാൻ നമ്മോട് ഉപദ്രവിപ്പാൻ അരുതാതെ സത്വങ്ങൾ തമ്മേ പുനരിത്രം ദേഷിച്ചാൽ ഇങ്ങെത്തിടും ദുരിതം അല്ലാതെ കണ്ടെന്തൊന്നുള്ളൂ. ദുശീലം കാട്ടിയിടായവൻ എന്നരുൾ ചെയ്യ കേട്ടോ തരണാബ്ജം തൊഴുത് എത്രയോ വിനീതരായി നിൽക്കലും പുനർനദീവക്കിനങ്ങടുത്ത് ചെന്നൊക്കെ മേവീടും ചില ദർദുരങ്ങളെ കണ്ട് ചിക്കന സബതെ ചെന്നൊത്തിരുന്നേരം അകൃശാന്വയം പാഞ്ഞു ചെന്നു വെള്ളത്തിൽ ചാടും. തൽസമന്താദിവർ മനോ മത്സരം തോന്നിച്ചാശു മത്സ്യമന്ദിരത്തിങ്ങൾ തങ്ങളും കൂടെ ചാടും. ഭക്താനന്ദോദ്യൽ കുതുകാശിയ പരിചനോട് അബ്ദിയിൽ മധ്യേ ജലമഗ്നനാ നിൽക്കും തത്ര തൽക്ഷണോ പ്രതിച്ഛായാമണ്ഡലങ്ങളെ കണ്ടോ വിസ്ഫുരിത ആത്മാനന്ദം പൂണ്ട് ഏറെ ചിരിച്ചിടും ശബ്ദിക്കും നേരം പ്രതിശബ്ദങ്ങൾ കേൾക്കാം. അതിൽ ശ്രദ്ധിച്ചു മേന്മേലേറ്റം ശബ്ദിക്കും പലതരം വിഷ്ണു വിശ്വാത്മാജകൾ പാലകൻ നാരായണൻ കൃഷ്ണനാം ചങ്ങാതിയോട് ഒത്തപരുത്തം ചെമ്മി ചിത്ത കൗതുകം കലർന്ന് ഉദ്യൽ കൗതുക കേളി വൃത്തികൾ കൊണ്ട് രമിച്ചിടനാർ ഓരോരോ നിത്യമീ വണ്ണം ജഗൽ സ്വാമിയോട് ഒരുമിച്ചോ വൃത്താന്ത വേദങ്ങൾ കൊണ്ട് എത്രയും ആനന്ദിച്ചു നിൽക്കും. തൽ ഗോപാലകപാലകൻ അതിശയ സൽകൃതി പ്രഭാവങ്ങൾ ചൊല്ലരുതോ എനിക്കേതും ഭക്തന്മാർക്കെല്ലാം പരദൈവതമായുള്ളോരു ഭക്തവത്സലൻ ഭുക്തിമുക്തിദാനൈകപരൻ മർത്യയോനി അതികുൽസിതാന്വയത്തിങ്കൽ ഉത്ഭവിച്ചവർക്ക് അനുവശനായി വന്നാണല്ലോ. വിശ്വനായകൻ തിരുവള്ളം എങ്ങനെയെന്ന് വിശ്വസിക്കരുതോ അത് വിശ്വസിക്കുകയും ചെയ്യാം. ഭക്തിയോഗത്തോട് അഭിയുക്തനായി നിൽക്കും നാഥൻ ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ലേതൊന്നോരം പുത്രഭാവത്തെ കൊണ്ടോ നന്ദിയോ ചോദിക്കും. മിത്രഭാവത്തെ കൊണ്ട് ഗോപകന്യകമാർക്കോ സ്നിഗ്ധഭാവത്തെ കൊണ്ടോ കംസാദി ശത്രുക്കൾക്കും സിഗ്ധഭാവത്തെ കൊണ്ട് മറ്റുള്ള ബന്ധുക്കൾക്കും ശത്രുഭാവത്തെ കൊണ്ടോ കംസാദി ശത്രുക്കൾക്കും തത്ര ഗോപാല ഭാവം കൊണ്ട് അജ്ഞന്മാർക്കും ഭക്തിദാനത്തെ കൊണ്ടോ ഭക്തന്മാർക്കെല്ലാവർക്കും ശക്തിയോഗത്തെ ചേർത്തു നിൽക്കുന്നോരു അഖിലേശ പൃഥ്വീശ ഇത്യം വേവം അനുഭാവയുക്തനായി തത്തൽ തത്ത അദൃശ്യനായി വിളങ്ങിയിടും ഭക്തവത്സലൻ തന്നോടൊത്ത് ചേർന്നിരിക്കാൻ അത്യന്ത ആനന്ദം കൊണ്ട് വർത്തിക്കും വ്രജൗകസാം സദ്രുചിതാനന്ദ
സൗഭാഗ്യ വാർദ്ധക്യങ്ങൾ എന്ത് എത്രയെന്ന് എനിക്ക് ചൊല്ലാവതല്ല. എടോ സഖേ, സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തോദയാവശകൃരുചി കലർന്നിടും സത്തുക്കൾ പല പല ജന്മങ്ങൾ തോറും ഭക്ത്യാനിത്യം പല കൽപ്പകാലം ആരാധിച്ചാലും വിഷക്സേനാങ്കൃ പത്മരേണു സ്പർശനം പോലും വിസ്മരിപ്പതിനെ ഇളതല്ല എന്ന് ചൊല്ലിക്കേൾപ്പോ. അങ്ങനെയുള്ള വേദാന്താർത്ഥ ദുർലഭ പദം ഇങ്ങനെ ചെന്ന് കണ്ടുകൊണ്ടിരിപ്പവരുടെ പുണ്യം എന്താ എത്രയെന്ന് ചിന്തിച്ചാൽ എനിക്കേതും വർണ്ണിക്കാവല്ല എന്നൊടിഞ്ഞൊന്നില്ല ചൊല്ലിടുവാൻ. താൻ അവരോട് ചേർന്ന് കളിക്കാവുന്നങ്ങ് ആനായ ബാലന്മാരാം ദിവ്യന്മാരവരെല്ലാം കാളിന്തിയാകും പുണ്യഭാരത തന്നിൽ കളിമേളങ്ങൾ സമർപ്പിച്ചു ചേളന്ന് കുളിച്ചുടൽ നീലക്കാർ വർണ്ണ തന്നോടൊന്നിച്ചു കരയേറി ശീലാദി ഗുണം നേടം ഗോപാലജാലങ്ങളെ തീനുള്ളയിടത്ത് നിർത്തി ചേർത്തോ. മോദന തീറ്റി പാനീയപാനങ്ങളും ചെയ്യിപ്പിച്ചു. അലസാധ തേജസാനിധികൾ സല്ലീലയാമേവുന്നേരം പോജാധിപ നിയോഗത്താൽ ആകാശ വന്നുകൂടി ഞാൻ അഖനായ ദാനവൻ അവൻ കളിച്ചിരുന്ന വിലാസങ്ങൾ കണ്ടുടൻ പെരുകന പോരായ്മയോട് ദേവന്മാരെല്ലാം അഖൻ തള്ളിലേറിയ ഭയം കൊണ്ടുമേവുന്നോ സദാകാലം. പ്രാണരക്ഷണ തിങ്കളാശയ മുന്നം ഞങ്ങൾ സാനന്ദം അമൃതാഘാരം ചെയ്താരെന്നുള്ളതും നോനം അന്വകം അമരന്മാരായുള്ളോരെന്നും മാനസെ മറന്ന് അഖൻ തന്നിലെ ഭയം കൊണ്ട് ദീനന്മാരായാർ വൈകിയിടാതെ കണ്ട് അവൻ മരിച്ചു ആനന്ദം പ്രാപിച്ചാവു കേവലം എന്നുള്ളൊരു ഭാവന കലർന്നിരിക്കുന്നവരെല്ലാം അവൻ ദേവകി തനേനെ കൊല്ലുവാൻ ഭാവിച്ചുടൻ പോകുന്നതറിഞ്ഞു കാണാനായി പുറപ്പെട്ടു. പാരാതെ മന്ദം മന്ദം കൂടവേ വഴിപ്പെട്ടാർ. പൂതന തനിക്കടുത്തുള്ള ഒരു ബഗന്തന്റെ ഭ്രാതാവാം അവൻ അവർ തമ്മിൽ കൊന്നതുള്ള പോരായ്മ പരിഭവം കൊണ്ടുള്ളിൽ വളർന്നു അതി ഓരാകാരേണ വന്നങ്ങാശയ മാർഗത്തിങ്കൽ നിന്നവൻ വിചാരിച്ചു തുടങ്ങി. മനക്കാമ്പിൽ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പ ശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.